എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എക്കിൾ അഥവാ എക്കിട്ട നമുക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതല്ലേ. ഈ ഒരു എക്കിൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുക. ഇത് സാധാരണയായിട്ട് ഉണ്ടാകുന്ന ദഹന വ്യവസ്ഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. ഈ ഒരു എക്കിട്ട വരുന്നത് ഏറെ നേരം വിശന്നിരിക്കുമ്പോഴും അതേപോലെ ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോഴും കിഴങ്ങ് വർഗ്ഗങ്ങൾ, പരിപ്പ് അങ്ങനത്തെ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോഴും അതേപോലെ തന്നെ സമയാസമയത്ത് നമ്മൾ കൃത്യസമയത്തൊന്നും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴൊക്കെയാണ് ഈ ഒരു എക്കിട്ട വരുന്നത്. അതിനുള്ള പ്രധാന കാരണമായിട്ടുള്ളത് ഇതൊക്കെയാണ്. പിന്നെ ഗ്യാസ് ട്രബിൾ ഉള്ളവരിലും പ്രധാനമായിട്ടും ഈ എക്കിട്ട വരുന്നുണ്ട്. എന്നാൽ ഈ എക്കിട്ട വന്നാൽ നമുക്ക് ഇതൊന്ന് മാറാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ അത് പെട്ടെന്ന് തന്നെ മാറാനുള്ള 2-3 ടിപ്പാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് 100% എഫക്റ്റീവാണ്. ഞാൻ എക്കിട്ട വന്നാൽ എങ്ങനെയാണ് ചെയ്ത് നോക്കാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. നമ്മൾ എവിടെയും പോകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സന്ദർഭത്തിലിരിക്കുമ്പോഴൊക്കെ ഇത് വന്നാൽ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ തന്നെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് തന്നെ ഈ എക്കിട്ട മാറിക്കോളും. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ശ്വാസകോശം നിറയോളം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് പരമാവധി സമയം ശ്വാസം പിടിച്ച് നിർത്തിയതിന് ശേഷം സാവധാനം പുറത്തേക്ക് വിടുക. അപ്പം ഈ ഒരു എക്കിട്ട മാറിക്കോളും. അടുത്തതായിട്ടുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത്, വായിൽ പഞ്ചസാര ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട ശേഷം 1-2 മിനിറ്റ് കൊണ്ട് കുറേശ്ശെയായിട്ട് അലിച്ചിറക്കുക. അതേപോലെ ഇത് രണ്ടും കൊണ്ടും മാറും, 100% ഉറപ്പാണ് മാറും. എന്നിട്ടും മാറിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർ ചുക്കരച്ച് തേനിൽ ചാലിച്ചിട്ട് കഴിക്കുക. തൽക്ഷണം ഈ ഒരു എക്കിട്ട മാറിക്കോളും. അതേപോലെ തന്നെ നമ്മൾ അടുത്തിരിക്കുന്ന ആർക്കെങ്കിലും നമ്മളെ റിലേറ്റീവ്സോ ആരെങ്കിലും നമ്മൾ അടുത്തിരിക്കുന്നുണ്ട്, അവർക്ക് ഈ ഒരു എക്കിട്ട വരുവാണെങ്കിൽ അവരെ ആശ്ചര്യപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി. അപ്പം തന്നെ ഈ ഒരു എക്കിട്ട മാറിക്കോളും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. 100% എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. താങ്ക് യു.